അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ആ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത് എൻ്റെ അടുത്തിരിക്കുന്ന ഈ ഒരു ട്രെയിലുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ഒരെണ്ണം ഞാൻ ആദ്യമേ ചോദിച്ച് മേടിച്ച് കയ്യിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് എന്ന് പറയുമ്പം സാധാരണ നമുക്ക് ഒരു 1 gram ഒക്കെ ആയിരിക്കുമല്ലേ നിങ്ങൾ സ്റ്റാർട്ടിങ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, 750 mg സ്റ്റാർട്ട് ചെയ്യുന്ന 1.5 gram വരെ വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോണേ. അപ്പം ഞാൻ കയ്യിലിട്ടത് സത്യം പറഞ്ഞാൽ ഒരു ഫ്ലോറൽ ഡിസൈനിലാണ്, ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഒരു ബോള് ഇങ്ങനെ ഹാങ് ചെയ്യുന്ന പോലെ കണ്ടോ, അങ്ങനെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള എന്നാൽ ലൈറ്റ് വെയ്റ്റും സിമ്പിളും ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം ഇതിൻ്റെ വെയ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 750 mg ആ ഒരു വെയ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ക്യാരറ്റ് എന്ന് പറയുന്നത് 18 caratലാട്ടോ, 18 caratൽ വരുന്ന ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ ഇതിൽ കുറച്ചധികം കളക്ഷൻസ് നമ്മൾ കാണാൻ പോവാണ്. ഈ കാണുന്നത് മാത്രമല്ല, ഇതിൽ കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, പക്ഷെ അത്രയും സമയം നമുക്കില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ചെണ്ണം കാണാം. ഇതിലിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഫ്ലോറൽ ഡിസൈനിൻ്റെ അടുത്ത് തന്നെ നമുക്ക് വീണ്ടും വേറൊരു ഡിസൈൻ കാണാൻ പറ്റും. അത് വന്നിട്ട് ആക്ച്വലി അതിൽ ലീഫാണ് കേട്ടോ, കണ്ടോ നല്ല ഭംഗിയുള്ള പൂക്കളും ഇലകളുമാണ് സത്യത്തിൽ. ഒരു ലീഫ് പിന്നൊരു ഫ്ലവർ, അങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലീഫൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മളിങ്ങനെ വരച്ച് വെക്കില്ലേ, അതുപോലെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ ലീഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് വരുന്നത് ഫെബ്രുവരി മന്ത് ഒക്കെയാണ്. അന്ന് ഇങ്ങനെ കുറേ സ്പെഷ്യൽ വൺസിന് വേണ്ടി ഗിഫ്റ്റൊക്കെ ചെയ്യാൻ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി കാണിക്കാൻ പോണേ കേട്ടോ, ഇതിൽ ഹാങ് ചെയ്തിട്ടുള്ളത് 3 ഹാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള 3 ഹാർട്ട് ഷേപ്സ് ആണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൻ്റെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു 5000 രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസിലുള്ള ഓർണമെൻറ്റ്സാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 5000 രൂപയ്ക്ക് ഒരു മോതിരം കിട്ടുമെന്ന് വരെ നമുക്ക് സംശയമുള്ള സമയത്താണ് ഞാൻ നിങ്ങൾക്കൊരു ബ്രേസ്ലെറ്റ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചും കൂടെ ഭംഗിയുള്ള, കുറച്ചും കൂടെ ഹെവി ആയിട്ട്, നമ്മൾ കണ്ട ഹാർട്ടിനേക്കാളിലും കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ളതാണ്. ഇതിൽ ഡ്രോപ്പിൻ്റെ എണ്ണം കുറച്ച് കൂടുതലാണ്, നമ്മൾ നേരത്തെ കണ്ട 3 ഡ്രോപ്പ് അല്ലേ. ഇതിൽ 5 എണ്ണം ഉണ്ട്. ഇതിൽ നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ ഒക്കെ കണ്ടോ, ഇവിടെ ബട്ടർഫ്ലൈ ഉണ്ട്, പിന്നെ ഫ്ലവർ ഉണ്ട്, അങ്ങനെ അതിൻ്റെ ഒരു മിക്സിങ് കോമ്പിനേഷനിലാണ് ഈ ബ്രേസ്ലെറ്റ് വരുന്നത്. ഞാൻ ഈ ബ്രേസ്ലെറ്റ്സ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹൈലൈറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഒന്നതിൻ്റെ വെയ്റ്റ് ആണ്, രണ്ടാമത് ഇതിൻ്റെ പ്രൈസാണ് കേട്ടോ. കാരണം നമ്മളൊരു സ്വർണം മേടിക്കുന്ന സമയത്ത്, സ്പെഷ്യലി നമ്മൾ സ്റ്റുഡൻസ് ഒക്കെ ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റുഡൻസ് ആയിട്ടുള്ളവർക്കൊക്കെ സ്വർണം മേടിക്കുക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് മേടിക്കണം, മേടിച്ച് തരണം, അതല്ലെങ്കിൽ നമ്മൾ കുറേ കാലം പൈസ എടുത്തു വെച്ചിട്ട് വേണം മേടിക്കാൻ. കാരണം അത്രയും വലിയൊരു എമൗണ്ട്, അറ്റ്ലീസ്റ്റ് ഒരു 10000 രൂപയെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നമുക്കൊരു 5000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഒരു ബ്രേസ്ലെറ്റ് മേടിക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ വെയ്റ്റ് അത്രേ വരുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു 750 mg സ്റ്റാർട്ട് ചെയ്തിട്ട് 1.5 gram എത്തുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. 18 caratൽ എന്ന് പറയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ കുറച്ചും കൂടെ വെയ്റ്റ്ലെസ്സും പിന്നെ ഭയങ്കര ഷൈനിങ് ഉണ്ടാവില്ല, നല്ല ഭംഗിയുള്ള ഒരു കളർ കോഡ് ആയിരിക്കും. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഭയങ്കര ഇങ്ങനെ സ്വർണത്തിൻ്റെ ഒരു ഉദിച്ച് നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിട്ടുള്ള ഒരു ഗ്ലോസി ഫിനിഷിലല്ല ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഭയങ്കര ഹൈലൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വീട്ടിലാർക്കെങ്കിലും, നമ്മുടെ അമ്മയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റേഴ്സിന്, അങ്ങനെ ആർക്ക് വേണമെങ്കിലും, നമ്മുടെ ഗേൾ ഫ്രണ്ട്സൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഗേൾ ഫ്രണ്ട്സിനൊക്കെ എന്തെങ്കിലും സ്വർണം മേടിക്കാൻ, ഇപ്പോൾ ഡയമണ്ട് റിങ്ങൊക്കെ മേടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ബഡ്ജറ്റ് പൊട്ടും. ഇനി അല്ല ഒരു സാധാരണ മോതിരം മേടിക്കുകയാണെങ്കിലും 1 gram മോതിരമൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് പകരം നമുക്കൊരു ബ്രേസ്ലെറ്റ് മേടിച്ച് കൊടുക്കാൻ പറ്റും. ഈ വരുന്ന ഫെബ്രുവരി വാലന്റൈൻസ് ഡേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അടിപൊളിയാക്കാൻ പറ്റട്ടെ. കാരണം ഇങ്ങനെയുള്ള നല്ല ബ്രേസ്ലെറ്റ്സ് ഒക്കെ മേടിച്ച് കൊടുക്കാൻ പറ്റട്ടെ എന്നും കൂടെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുള്ളത് എവിടെയാണെന്നറിയോ, കരുനാഗപ്പള്ളിയിലാണ്. ഈ കരുനാഗപ്പള്ളിയുടെ ഔട്ട്ലെറ്റിന് ഭയങ്കര ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പം സ്വർണം ഒത്തിരി മേടിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ മേടിക്കുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മൾ സ്വർണം എടുക്കാൻ എപ്പോഴും ചൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ തൃശ്ശൂർ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് അവിടെ കിട്ടുന്നത് എപ്പോഴും ഹോൾസെയിൽ പ്രൈസിലായിരിക്കും. നല്ല സ്വർണം ഒരുപാട് മേടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് തൃശ്ശൂർ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. പക്ഷെ കരുനാഗപ്പള്ളിയുടെ പ്രത്യേകത എന്താണെന്നറിയാം, നമുക്ക് കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൽ വന്നിട്ട് ഇപ്പം
ഒരു കട ഉള്ള ഒരാളാണെന്ന് വിചാരിക്കാം. നിങ്ങൾക്ക് ഒരു സ്വർണ്ണ കട ഉണ്ടെങ്കിൽ പോലും ഇവിടുന്ന് മേടിക്കാൻ പറ്റും. കാരണം ഇവിടെ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസിലാണ്. അപ്പം നമ്മൾ വീട്ടിലേക്ക് മേടിക്കുകയാണെങ്കിലും നിങ്ങളുടെ കടകളിലേക്ക് മേടിക്കുകയാണെങ്കിലും നമുക്ക് ഹോൾസെയിൽ പ്രൈസിന് ഏറ്റവും നല്ല കളക്ഷൻസ് കിട്ടും എന്നുള്ളത് ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയാണ്. അപ്പോൾ കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിൻ്റെ വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഇതാണ്. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന പോലെ വളരെ നല്ല ഭംഗിയുള്ള കുറേ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൂടുതൽ കളക്ഷൻസ് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെയായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കണ്ട കളക്ഷൻസിൽ കൂടുതൽ കാണാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അപ്പോൾ നമ്മുടെ ഈ കളക്ഷൻസൊക്കെ വാങ്ങിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഔട്ട്ലെറ്റ്സൊക്കെ വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഔട്ട്ലെറ്റ്സ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് എന്ന പേരിൽ നമുക്ക് കണ്ണൂർ പയ്യന്നൂരുണ്ട്, പെരിപ്പാടൻസ് ഗോൾഡ് പാർക്ക് എന്ന പേരിൽ ഇപ്പോൾ പറഞ്ഞ പോലെ കരുനാഗപ്പള്ളി ഉണ്ട്, കൊട്ടാരക്കര ഉണ്ട്, നെടുമങ്ങാട് ഉണ്ട്, നെയ്യാറ്റിൻകര ഉണ്ട്. അപ്പോൾ ഇങ്ങനെ 5 സ്ഥലങ്ങളിലായിട്ടാണ് നമ്മുടെ ഔട്ട്ലെറ്റ്സ് വരുന്നത്. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ കളക്ഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ഇറ്റ്സ് മീ ബബിത സൈനിങ് ഓഫ്. പെരിപ്പാടൻസ് ഗോൾഡ് പാർക്ക്, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര. കോർപ്പറേറ്റ് ഓഫീസ് തൃശൂർ. അസിസ്റ്റ് കൺസേൺ കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക്, പയ്യന്നൂർ.